ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി റെസിപ്പിയൊക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കാം. ഇന്ന് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതുമയിൽ ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് ആദ്യം ഞാനൊരു 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് തൈരാണ് ചേർക്കുന്നത്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കനിലേക്ക് മാത്രമുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഈ സമയം മറ്റൊരു കടായി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് രണ്ടും ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 4-5 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ബേ ലീഫാണ്. ബേ ലീഫ് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ടുള്ള മുളകാണ് ചേർക്കുന്നത്, വറ്റൽ മുളക്. ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ കാശ്മീരി മുളകും ചേർത്ത് കൊടുക്കാം. എന്നാൽ കറിക്ക് കുറച്ചുകൂടെ ഒരു കളർ കിട്ടും. ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ഒരു വലിയ സവാള ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താണ് ചേർക്കുന്നത്. സവാള ഇതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നവരെ, ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയുടെ കളറൊക്കെ മാറി വന്നൊരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കുന്നത് ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് വേണ്ടത് കാഷ്യൂ പേസ്റ്റാണ്. അപ്പോൾ കാഷ്യൂ ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണിത്. നമുക്കിത് കറിയിലിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കാഷ്യൂ പേസ്റ്റിൽ കിടന്നിട്ടാണ് ഈ ചിക്കന് കുക്കായി വരേണ്ടത്. ഈ സമയം തന്നെ നിങ്ങളുടെ കയ്യിൽ സാഫ്രോൺ ഉണ്ടെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കുക. പ്രത്യേക ഒരു രുചിയായിരിക്കും ഈ കറിക്ക്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു 30 മിനിറ്റെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കറി എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കറിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ അതൊരു ലൈറ്റ് യെല്ലോ കളറായിരുന്നു. ഇപ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. അധികം മസാലകളൊന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പ്രത്യേക ഒരു രുചിയാണിത്. ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ sanjubaba ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പേരിലൊന്നും കാര്യമില്ല, ടേസ്റ്റിലാണ് കാര്യം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വ്യത്യസ്ത രുചിയിലുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് ചൂടോട് കൂട്ടിയിട്ട് തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ കറി ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെയും കൂടെ സൈഡ് ഡിഷായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായിട്ട് വരാം. താങ്ക് യു.